പങ്കാളികൾ തമ്മിൽ വളരെ ഹൃദയം തുറന്ന് സംസാരിക്കുന്നിടമാണ് കിടപ്പറ. പക്ഷേ ഈ കിടപ്പറയിൽ ഒരിക്കലും സംസാരിക്കാൻ പാടില്ലാത്ത ചില കാര്യങ്ങളുണ്ട്. അവ അറിയേണ്ടതാണ്. ചില ജീവിത ബന്ധത്തിനും അതുപോലെ ലൈംഗിക ബന്ധത്തിനും ഇരു മനസ്സുകളും ഒന്നാകേണ്ടതുണ്ട്. എന്നാൽ ദമ്പതികളിൽ സ്ത്രീകളായാലും പുരുഷനായാലും ഓരോ വ്യക്തിയാണ്. അവർക്ക് അവരുടേതായ അതിരുകളുണ്ട്. ആ അതിരു കടന്നാൽ അത് ശാരീരിക ബന്ധത്തെ മാത്രമല്ല കുടുംബ ബന്ധത്തിന് തന്നെ ദോഷകരമാകുമെന്നതിനാൽ ശ്രദ്ധിക്കുക. പഴയ പങ്കാളി കാമുകനെക്കുറിച്ച് ഒരിക്കലും കിടപ്പറയിൽ പറയരുത്. അതിൻ്റെതായ സെൻസിൽ എടുക്കുന്നവർക്ക് പോലും ചിലപ്പോൾ ഇക്കാര്യങ്ങൾ വേണ്ടത്ര ദഹിക്കില്ല. അതിനാൽ ഇത്തരം സംഭാഷണം കിടപ്പറയിൽ വേണ്ട. ജോലി തിരക്കും മറ്റ് കുടുംബ പ്രശ്നങ്ങളും അവയുമായി ബന്ധപ്പെട്ട നൂലാമാലകളും നല്ല ശാരീരിക ബന്ധത്തിന് തടസ്സമാണ്. ഇക്കാര്യങ്ങളൊന്നും ആലോചിക്കാതെ നല്ല മൂഡിൽ വേണം കിടപ്പറയിൽ പെരുമാറാൻ. മുൻപ് പ്രശ്നമുണ്ടായ തരം പ്രശ്നങ്ങൾ അത് സംസാരത്തിലോ ശാരീരിക ബന്ധത്തിലോ ഇനി ആവർത്തിക്കേണ്ടതില്ല. ഇരുവരും അവ വീണ്ടും എടുത്തിട്ട് പ്രശ്നമാക്കാതിരിക്കാനുള്ള പക്വത പാലിക്കണം. തൻ്റെ പങ്കാളി ഏത് തരത്തിലുള്ള പെരുമാറ്റത്തിനാണോ ഇഷ്ടം അത്തരത്തിൽ കിടപ്പറയിൽ പെരുമാറുന്നതാണ് നല്ലത്. അതുപോലെ ഇരു പങ്കാളികൾക്കുമുള്ള സ്വരസ്യങ്ങൾ കൃത്യമായി പരിഹരിക്കണം. അത് ഇരുവരും തമ്മിൽ ഇഴയടുപ്പം വർദ്ധിപ്പിക്കും. കൂടുതൽ വീഡിയോകൾക്കായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നന്ദി, നമസ്കാരം.